സംസ്ഥാന കോൺഗ്രസിലെ അധികായനായിരുന്ന രമേശ് ചെന്നിത്തല എവിടെയാണ് ഇത്ര കാലം എന്ന് ചോദിക്കുന്നവരോട് നല്ലൊരു മറുപടിയുമായി ചെന്നിത്തല ഇത് എത്തിയിരിക്കുന്നു. രമേശ് ചെന്നിത്തല അധ്യക്ഷനായി സംസ്ഥാനത്ത് കോൺഗ്രസിൻ്റെ 25-അംഗ പ്രചരണ സമിതി നിലവിൽ വന്നിരിക്കുന്നു. അപ്പോൾ ചെന്നിത്തല വളരെ വ്യക്തമായൊരു സന്ദേശം പാർട്ടി അണികൾക്ക് നൽകുകയാണ്. നീണ്ട ഒരു ഇടപെടൽ ശേഷം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലേക്ക് താൻ വന്നിരിക്കുന്നു. അതെ, KPCC അടക്കിവാണിരുന്ന കെ സുധാകരന് തൻ്റെ പാർട്ടി പ്രസിഡന്റ് സ്ഥാനം കപ്പിനും ചുണ്ടിനും ഇടയിലല്ല നഷ്ടപ്പെട്ടത്. കയ്യിലിരിപ്പ് കൊണ്ട് സംസ്ഥാന നേതൃത്വത്തെ ആകെ വെറുപ്പിച്ച സുധാകരനെ കണ്ണൂരിൽ മത്സരിക്കാനയച്ച് അതുവഴി വീട്ടിലേക്ക് പറഞ്ഞുവിടുക എന്ന തന്ത്രം പയറ്റി ഫലിപ്പിച്ചതിൻ്റെ ക്രെഡിറ്റ് തങ്ങൾക്കാണെന്ന അവകാശവാദം ഉന്നയിക്കുന്നത് ഇപ്പോൾ കോൺഗ്രസിലെ രണ്ട് പുതിയ പ്രബല ഗ്രൂപ്പുകളാണ്. ഒന്ന്, രമേശ് ചെന്നിത്തല ഗ്രൂപ്പ്. എതിർഭാഗത്തുള്ളത് KC ഗ്രൂപ്പ് എന്ന KC വേണുഗോപാലിൻ്റെ ഗ്രൂപ്പ്. ഇപ്പോൾ കോൺഗ്രസിലെ എല്ലാ വടംവലിയും ഇരു ഗ്രൂപ്പുകളും ഏറ്റെടുത്തിരിക്കുന്നു. അതിൻ്റെ ഭാഗമായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KPCC രൂപീകരിച്ച പ്രചരണ സമിതിയിൽ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൂടിയായ രമേശ് ചെന്നിത്തല അധ്യക്ഷനായി സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരികെ എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ രമേശ് ചെന്നിത്തലയ്ക്ക് നിർണായകമായ ആ പദവി വീണ്ടും കൈവന്നിരിക്കുകയാണ്. ആലപ്പുഴയിൽ വിജയം ഉറപ്പിച്ച് മുന്നേറാൻ KC വേണുഗോപാൽ ഗ്രൂപ്പ് ശ്രമിക്കുമ്പോൾ കേരളം ഒട്ടാകെ പിടിമുറുക്കാനുള്ള തന്ത്രങ്ങളിലാണ് ഇപ്പോൾ ചെന്നിത്തല ഗ്രൂപ്പ്. അങ്ങനെ ചെന്നിത്തല ഗ്രൂപ്പിൻ്റെ വക ആദ്യ വെടി പൊട്ടിച്ചു കഴിഞ്ഞു. അതും ഘടകകക്ഷി ചക്രശ്വാസം വലിക്കുന്ന കൊല്ലത്ത് തന്നെ. കഴിഞ്ഞ ദിവസം നടന്ന കൊല്ലം നിയോജക മണ്ഡലം കൺവെൻഷൻ രമേശ് ചെന്നിത്തല വിഭാഗം ബഹിഷ്കരിച്ചു. UDF തെരഞ്ഞെടുപ്പ് പ്രവർത്തനം അവതാളത്തിലാക്കാൻ മറ്റൊന്നും വേണ്ട. ഇതല്ലാതെ കൊല്ലത്ത് മേൽക്കോയ്മ KC ഗ്രൂപ്പിനാണ് ഇതുവരെ. KC വേണുഗോപാൽ ഗ്രൂപ്പിൻ്റെ പിടിച്ചെടുക്കൽ നയമാണ് കൊല്ലത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്നും അതിൽ മാറ്റമുണ്ടാകാതിരുന്നാൽ നിസ്സഹകരണം തങ്ങൾ തുടരുമെന്നുമുള്ള മുന്നറിയിപ്പിലാണ് ചെന്നിത്തല വിഭാഗം. പഴയ എ ഗ്രൂപ്പും ഈ വിഷയത്തിൽ ചെന്നിത്തലയുടെ നിലപാടിനെ പിന്തുണയ്ക്കുകയാണ്. കൊല്ലത്തെ UDF പാളയത്തിലെ കാര്യങ്ങൾ ഇപ്പോൾ അങ്ങനെ അത്ര പന്തിയിലല്ല. കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരിന് എത്രയും വേഗം ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന ആവശ്യം UDF സ്ഥാനാർത്ഥിയും RSP സംസ്ഥാന സെക്രട്ടറിയും KPCC നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞു. 7 നിയോജക മണ്ഡലങ്ങളിൽ ഒടുവിലത്തെ കൺവെൻഷനായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. ചെന്നിത്തല എ ഗ്രൂപ്പ് വിഭാഗക്കാർ പാർട്ടിയിൽ കുറേ നാളായി നേരിടുന്ന അവഗണനയുടെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ കൊല്ലത്ത് നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇരു ഗ്രൂപ്പുകളും ആ കൺവെൻഷൻ ബഹിഷ്കരിച്ചത്. KC ഗ്രൂപ്പ് രൂപം കൊണ്ട ശേഷം KPCC ഭാരവാഹികളായ ബിന്ദുകൃഷ്ണ, പഴവളം മധു, MM നസീർ എന്നിവർ ചേർന്ന് കൊല്ലത്ത് എല്ലാം കൈയടക്കുന്നു എന്ന ആക്ഷേപം മറ്റ് നേതാക്കൾക്കിടയിൽ ഇപ്പോൾ ശക്തമാണ്. INDUC സംസ്ഥാന പ്രസിഡന്റും കൊല്ലത്തെ സജീവ സാന്നിധ്യവുമായ R ചന്ദ്രശേഖരന്റെ ശക്തമായ പിന്തുണ ചെന്നിത്തല ഗ്രൂപ്പിനുണ്ട്. NK പ്രേമചന്ദ്രനെ തുറന്നെതിർത്ത കോൺഗ്രസ് നേതാവാണ് ചന്ദ്രശേഖരൻ എന്നുകൂടി ഓർക്കണം. RSPയിലുമുണ്ട് കൊല്ലത്ത് കടുത്ത വിഭാഗീയത. NK പ്രേമചന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് ചുമതല ഷുബു ബേബി ജോണിനാണ്. എന്നാൽ ഇരുവരുടെയും വിശ്വസ്തരായ വിവിധ മണ്ഡലം ഭാരവാഹികൾ തമ്മിൽ കണ്ടാൽ തല്ലുമെന്ന അവസ്ഥയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ പാർട്ടിക്കുള്ളിലും പട പാളയത്തും പട എന്ന അവസ്ഥ. രമേശ് ചെന്നിത്തലയും ഒരു ഇടവേളയെടുത്ത് MLA മാത്രമായി കാത്തിരുന്നപ്പോൾ പ്രചാരണങ്ങൾ തകൃതിയായി. ആ പോക്ക് നേരെ ചെന്നവസാനിക്കുക BJPയിലേക്കാണെന്ന്. പക്ഷേ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമായ ചെന്നിത്തല ഡൽഹിയിൽ എല്ലാ കളിയും പയറ്റിത്തെളിഞ്ഞ ശേഷമാണ് കേരളത്തിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ചെന്നിത്തലയ്ക്ക് അറിയാമായിരുന്നു ഒരല്പകാലം കാത്തിരുന്നാലും പാർട്ടി തൻ്റെ കൈകളിലേക്ക് വരുമെന്ന്. അന്തരിച്ച ഉമ്മൻചാണ്ടിയുടെയും വിശ്രമത്തിലിരിക്കുന്ന AK ആന്റണിയുടെയും ഒരു ഇരട്ട ഗ്യാപ്പ് കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇപ്പോഴുണ്ട്. അതിലൂടെ സജീവമായി പാർട്ടി നേതൃത്വത്തിലേക്ക് വന്ന രമേശ് ചെന്നിത്തലയെ കാത്തിരിക്കുന്നത് ഈ ഗ്യാപ്പിലൂടെ കയറുവാൻ ശ്രമിക്കുന്ന KC ഗ്രൂപ്പിൻ്റെ പടയൊരുക്കമാണ്. അതിനെ എങ്ങനെ രമേശ് ചെന്നിത്തല പ്രതിരോധിക്കുമെന്ന് കാത്തിരുന്ന് കാണണം. ഒരു വഴി മുന്നിലുണ്ട്. KC വേണുഗോപാൽ ഇത്തവണ ആലപ്പുഴയിൽ പരാജയപ്പെടണം. അപ്പോൾ പിന്നെ AICCയുടെ തുടർ ചുമതലയുമായി തിരികെ ഡൽഹിക്ക് പൊയ്ക്കോളും. ജയിച്ചാലും KC ഡൽഹിക്ക് പോകും. പക്ഷേ കേരളത്തിൽ ഇടയ്ക്കിടയ്ക്ക് സജീവമാകും. എന്ത് വേണമെന്ന് തീരുമാനിക്കാനുള്ള ഓപ്ഷൻ ബട്ടൺ ചെന്നിത്തലയുടെ കയ്യിലാണ്. പക്ഷേ ഒരു കാര്യം, രമേശ് ചെന്നിത്തല ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് ശക്തിയോടെ കരുത്താർജിച്ച് തിരിച്ചു വന്നിരിക്കുന്നു. കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്നു. KC വേണുഗോപാലിനെ പോലെ തന്നെ മുഖ്യമന്ത്രിയാകുക എന്ന് തന്നെയാണ് രമേശ് ചെന്നിത്തലയുടെയും ലക്ഷ്യം. ഇനി പരസ്പര വടംവലി, തമ്മിൽ പോര്, തമ്മിലടി ഒക്കെ ചെന്നിത്തല ഗ്രൂപ്പും KC ഗ്രൂപ്പും തമ്മിലാകും. അത് കണ്ടുകൊണ്ടിരിക്കാൻ വിധിക്കപ്പെട്ടവരാകും സംസ്ഥാനത്തെ കോൺഗ്രസ് അണികളും.